ആ നറേഷനിലാണ് ഞാൻ ഇമ്മീഡിയറ്റ്ലി കൈ കൊടുക്കുന്നത്. അപ്പൊ അന്ന് ഒന്നും ആയിട്ടില്ല, ഞാൻ പറഞ്ഞു എടാ ഈ പടം നമ്മൾ ചെയ്യുന്നു, എപ്പോൾ ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം, ഓണാകുമ്പോൾ ചെയ്യാം എന്ന് പറഞ്ഞാൽ അങ്ങനെ കൈ കൊടുത്തു. അപ്പൊ അവന്റെ ഒരു പൊട്ടൻഷ്യലിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. അപ്പൊ ഹിന്ദി അല്ലേ പറയുന്നത്, എങ്ങനെയാണ് പോവും? അപ്പോ ഹിന്ദി ഹമാര രാഷ്ട്രഭാഷ എന്നൊക്കെ പറയാം, പക്ഷേ പറയുമ്പോൾ അങ്ങനെയല്ലല്ലോ. നമ്മൾ ലാലേട്ടൻ എന്ന് പറയുന്ന ആ ഒരു ഫീലിംഗ് ലാലേട്ടൻ നമുക്ക് തരും, നമ്മളെ കംഫർട്ടബിൾ ആക്കും. ഈ ഒരു ക്വാളിറ്റി, അല്ലെങ്കിൽ ഒരു ആക്ടറിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് അയാൾ മാത്രം നന്നായാൽ പോരാ, അയാളുടെ സീനും നന്നാവണം എന്ന് പറയുന്ന ഒരു, ആ സീൻ നന്നാവണമെങ്കിൽ അയാളുടെ കൂടെയുള്ള ആളും നന്നാവും. സോ ആ ഓവർ ഷാഡോ ചെയ്യാതെ പ്രഷർ കൊടുക്കാതെ രണ്ട് ഒരു ഒരു മ്യൂച്വലായിട്ടുള്ള ഒരു ഒരു ബോണ്ടിങ് അവിടെ ഉണ്ട്. ആ സംഭവം എനിക്ക് മനോജ് സാറിൻ്റെ അടുത്ത് നിന്ന് കിട്ടി. സോ ദാറ്റ് വാസ് എവറിഥിങ്. അതുകൊണ്ട് എനിക്ക് എളുപ്പമായിരുന്നു കാര്യങ്ങൾ. ആൾക്കാർക്ക് പറയാനാണ്, അങ്ങനെ പറയാനാണ് ഇഷ്ടമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ സിനിമയൊന്നും ഇല്ലേ, എന്താണ്? അപ്പോൾ ഈവൻ എനിക്ക് തോന്നുന്നു ഇൻഡസ്ട്രിയിലകത്ത് തന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞു കിട്ടുന്നു, അവനിപ്പോൾ പടമൊന്നുമില്ല എന്നൊക്കെ. നമ്മളൊരു ബ്രേക്ക് എടുത്ത് ഹിന്ദിയിലോട്ട് പോയതാണ് എന്നുള്ളത് അതിനെപ്പറ്റിയൊന്നും അല്ല, ആൾക്കാർക്ക് ഡിസ്കസ് ചെയ്യാൻ ഇഷ്ടം പടമില്ല, ഒരാൾ നന്നാവുന്നില്ല എന്ന് പറയാനാണ് കൂടുതൽ താല്പര്യം തോന്നും. ആനന്ദ് ഒരു പുതിയ സംവിധായകനാണ്, കൂടെ ഉള്ള ടീമാണെങ്കിലും എല്ലാം യുവാക്കളുടെ ഒരു ടീമാണുള്ളത്. അപ്പോൾ ആനന്ദ് ഈ കഥയുമായിട്ട് നീരജിൻ്റെ അടുത്ത് വരുമ്പോൾ ഇതെനിക്ക് എടുക്കണം അല്ലെങ്കിൽ ഇത് ഞാൻ ചെയ്യും എന്ന് തോന്നി ആ ഒരു മൊമെൻറ്റ്? ആനന്ദ് ഫോണിലാണ് ആദ്യമായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഹിന്ദിയിൽ സീരീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആനന്ദ് വിളിച്ചിട്ട് പറയുന്ന ചേട്ടൻ്റെ അടുത്ത് ഭയങ്കര എൻതൂസിയാസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫോൺ കോൾ, ചേട്ടാ ഒരു ഒരു കഥയുണ്ട് കേട്ടോ, ഒരു കാറും ഫാമിലിയും എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര യങ് ആയിട്ടുള്ള ഒരാളാണെന്ന് മനസ്സിലായി, അയാളുടെ ഒരു എൻതൂസിയാസം എനിക്ക് മനസ്സിലായി. ഞാൻ ഈ പ്രായത്തിലായിരുന്നപ്പോൾ ഉള്ള ഒരു ഞാൻ കാണാമെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ ഒരു വിരോധാഭാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാണാമെന്ന് പറഞ്ഞ ഡേറ്റിൽ ഫ്ലഡ് വന്നു. അപ്പോൾ ഈ ഫ്ലഡിൻ്റെ ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ വെച്ചിട്ട് ഞാൻ എന്തോ കുറച്ച് മെറ്റീരിയൽസുമായിട്ട് അവിടെ പോയിട്ട് വെള്ളമോ എന്തോ എടുത്ത് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് മേടിച്ചിട്ട് ആന തന്നെ, ചേട്ടാ മറ്റേ കഥ പറയാന്ന് പറഞ്ഞ് വിളിക്കുന്നത് ഞാൻ കേട്ടോ, കാറിൻ്റെ കഥ. അപ്പോൾ അങ്ങനെ റിലീഫ് ക്യാമ്പ് എന്നാണ് അവരെ കാണുന്നത്. അപ്പോൾ പറഞ്ഞു ചേട്ടാ നമ്മൾ ഇപ്പോൾ അല്ല, നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇരിക്കാമോ എന്ന് പറഞ്ഞാൽ ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഇരിക്കും. അങ്ങനെ ഇരുന്ന് ആനന്ദിൻ്റെ വീട്ടിൽ വന്നിരുന്നിട്ട് ഇതിൻ്റെ സ്റ്റോറി പറഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയൊരു ഭയങ്കര ഭയങ്കരമായിട്ടൊരു കണക്റ്റ് എനിക്ക് കിട്ടി. എന്ത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലായിടത്തും സെല്ലാവുന്ന എല്ലാവർക്കും യുനാനിമസ്ലി കണക്റ്റ് ആവുന്ന ഒരു ഇമോഷൻ ഉണ്ടായിരുന്നു. ഫസ്റ്റ് കാർ, എല്ലാവരുടെ വീട്ടിൽ ആദ്യത്തെ ഒരു വണ്ടി, ചെറുതോ വലുതോ ആവട്ടെ, ചിലപ്പോൾ ഇനി ബൈക്കും ആവാം, ആദ്യത്തെ വണ്ടി വരുന്ന അതുമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ്, അത് അതെല്ലാവർക്കും കണക്റ്റ് ആകുന്ന ഒരു ഫീലിംഗ് ആണ് എനിക്ക്. അപ്പോൾ ഞാൻ ഈ ഫാമിലി മാൻ കഴിഞ്ഞ് തിരിച്ച് വരുമ്പം ഓൾറെഡി ഒരു ബ്രേക്കായി, മലയാളത്തിൽ ഒരു ചെറിയ ഗ്യാപ്പിന് ശേഷം വരുമ്പം ഒരു ജനകീയമായിട്ടുള്ള സിനിമ ചെയ്യണം, ഒരു എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫീൽ ഗുഡ് പടം ചെയ്യണം എന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. അപ്പോൾ കറക്റ്റ് അതുപോലൊരു പരിപാടി വന്നപ്പെട്ടു. അപ്പോൾ ഞാൻ നേരെ ആദ്യം വിളിക്കുന്നത് ബേസിൽ ജോസഫിനെയാണ്. ബേസിലിൻ്റെ അടുത്ത് ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്, കാരണം ബേസിൽ അഭിനയവും ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. ബേസിൽ കഥ കേട്ടിട്ട് പറഞ്ഞ കളി പരിപാടി ഇൻട്രസ്റ്റിംഗ് ആണ്. എൻ്റെ ബേസ് പറഞ്ഞാൽ ഇടയ്ക്ക് ഒരു പ്രൊഡ്യൂസ് ചെയ്താലോ എന്നൊരു പ്ലാനൊക്കെ പറഞ്ഞു, കാരണം ചെറിയ പടമാണ് നമുക്ക് വേണേൽ ചെയ്യാം. അപ്പോൾ അവൻ പറഞ്ഞടാ ഇവൻ വേറെ പടമൊന്നും ചെയ്തിട്ടില്ല ആനന്ദ്, നമുക്ക് ആനന്ദിനെ വേണമെങ്കിൽ എൻ്റെ മിന്നൽ മുരളി എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ മിന്നൽ മുരളിയുടെ പ്ലാനിങ്ങിലാണ്, വലിയൊരു സൂപ്പർ ഹീറോ പടം, അപ്പോൾ അതിൽ വേണേൽ അസിസ്റ്റ് ചെയ്യിപ്പിക്കാം, അപ്പോൾ അവനൊരു എക്സ്പീരിയൻസ് ആവുന്നു. ഞാൻ പറഞ്ഞടാ അത്രയും അങ്ങ് നീണ്ടുപോയ പണിയാണ്, ഓൾറെഡി ഇപ്പം എൻ്റെ എനിക്ക് പടമൊന്നും ഇല്ലെന്ന് ആൾക്കാർ ചോദിച്ചു തുടങ്ങി. കാരണം മലയാളത്തിൽ ഐ മീൻ ഫാമിലി മാൻ്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുക, അത് ഇറങ്ങിയിട്ടില്ല, അപ്പോൾ ആൾക്കാർ പലർക്കും അറിയില്ല എവിടെയാണ് എന്താണ്, കുറച്ച് പേരൊക്കെ ന്യൂസ് കിട്ടുന്നില്ലാതെ പൂർണ്ണമായിട്ട് അറിയും. ഞാൻ പറഞ്ഞു അത്ര ലേറ്റ് ആകാൻ പറ്റില്ല, അപ്പോഴേക്കും ഇതെനിക്ക് ഇറക്കണം എന്ന് പറഞ്ഞു. അവൻ്റെ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യും, നീ ഇതിൻ്റെ ക്രിയേറ്റീവ് ഡയറക്ടറായിട്ട് വാ, അപ്പോൾ ആനന്ദിനൊരു ഗ്രൂമിംഗ് ആവും, ബിക്കോസ് ഹി ഹാസ് ഓൺലി എക്സ്പീരിയൻസ് ഓഫ് ഡൂയിങ് എ ഫ്യൂ ഷോർട്ട് ഫിലിംസ്, അപ്പോൾ അവനൊരു ഗ്രൂമിംഗ് ആവും, നീ ക്രിയേറ്റീവ് ഡയറക്ടറായിട്ട് വാങ്ങും. ബേസ് പറഞ്ഞു ശരി എന്നാൽ അവൻ അങ്ങനെ ചെയ്യാം. അവൻ ബേസിൽ വരുന്നു, ബേസിൽ വിഷ്ണു ശർമ്മയെ വിളിക്കുന്നു. വിഷ്ണു ശർമ്മ ഹൈദരാബാദിൽ സൂപ്പർ ഹിറ്റ് സിനിമാറ്റോഗ്രാഫറായിട്ട് വർക്ക് ചെയ്യാണ്. ശർമ്മ കഥ കേൾക്കുന്നു, എടാ എൻ്റെ വീട്ടിൽ ഇതുപോലൊരു കാറുണ്ടായിരുന്നു, എൻ്റെ മുത്തശ്ശി അതിനെ, അതായത് കാറ് ബലേനുമായിരുന്നു, അവൻ്റെ മുത്തശ്ശി അതിനെ ബാലനോന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ സബ്ജക്റ്റിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റി എന്നുള്ള അപ്പുപട്ടരി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എഡിറ്റർ. അപ്പോൾ കുഞ്ഞുരാമായണത്തിൻ്റെ ടെക്നിക്കൽ ക്രൂ പതുക്കെ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഇതിലേക്ക് വന്ന് ചേരുകയും പടം അങ്ങോട്ട് ഓണായി എന്നുള്ളതാണ് അതിൻ്റെ ഒരു കഥ. നീരജിന് പേഴ്സണലി ഇങ്ങനെ ഒരു രഥമുണ്ടോ, നീരജിൻ്റെ രഥം? എൻ്റെ രഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയുടെ ഒരു കോണ്ടെക്സ്റ്റിൽ പറയുകയാണെങ്കിൽ അതിൽ അവൻ്റെ അച്ഛൻ മേടിച്ചു കൊടുക്കുന്ന വണ്ടിയാണത്, അപ്പം അവൻ മേടിക്കുന്ന വണ്ടിയല്ല. അപ്പോൾ എൻ്റെ ഓർമ്മയിൽ അച്ഛൻ മേടിച്ച വീട്ടിലെ ആദ്യത്തെ വണ്ടി എന്ന് പറയുന്നത് ഒരു ഫിയറ്റ് പ്രീമിയർ പത്മിനിയായിരുന്നു. അത് പിന്നെ മാറി പല വണ്ടികൾ അച്ഛൻ കൊടുത്ത് വേറെ വണ്ടികളൊക്കെ എടുത്തു. അപ്പോൾ അന്ന് ഞാൻ വളരെ കുഞ്ഞായിരുന്നു, എൻ്റെ ഓർമ്മയിൽ ഞാൻ അല്ല, അല്ലെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് മേടിക്കുന്ന ആദ്യത്തെ രഥം എൻ്റെ കാശ് കൊണ്ട് മേടിക്കുന്ന ഒരു പോളോ ജി ടി ആണ്, അതിപ്പോഴും കയ്യിലുണ്ട്. ആ
ആനന്ദിനെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോയിൽ വെച്ച് കണ്ടു. അപ്പോ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ വലിപ്പമുള്ളൂ. അപ്പൊ ഞാൻ ഓർത്തത് കണ്ടപ്പോ അയ്യോ ഇതാണോ സംവിധായകൻ, അപ്പൊ ഒരു നായകനായിട്ട് അഭിനയിക്കാൻ പോവാണല്ലോ. അപ്പൊ ആനന്ദിനെ കണ്ടപ്പോ ഇതാണോ സംവിധായകൻ എന്നുള്ള ആ സംശയം എന്തായാലും നിരഞ്ജന ഉണ്ടായിട്ടുണ്ടാവില്ലേ? ഇല്ല, എന്താ കാര്യം വെച്ചാല് ഞാൻ ആ പ്രായത്തിൽ ഏകദേശം അതുപോലെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര, ഞാൻ സിനിമയിൽ വരുമ്പോൾ ആദ്യത്തെ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കിയായിരുന്നു, മെയിൻ ഉണങ്ങിയിരുന്നു. ലുക്കിലല്ല വർക്കിലാണ് കാര്യം എന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ, ബിക്കോസ് അവൻ്റെ നെറേഷൻ, ആ ആദ്യത്തെ നെറേഷൻ, ആ 2 മണിക്കൂർ നെറേഷൻ വാസ് ബ്രില്ലിയൻ്റ്. ആ നെറേഷനിലാണ് ഞാൻ ഇമ്മീഡിയറ്റ്ലി കൈ കൊടുക്കുന്നത്. അപ്പോൾ അന്ന് ഒന്നും ആയിട്ടില്ല, ഞാൻ പറഞ്ഞു എടാ ഈ പടം നമ്മൾ ചെയ്യുന്നു, എപ്പോൾ ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം, ഓണാകുമ്പോൾ ചെയ്യാം എന്ന് പറഞ്ഞാൽ അങ്ങനെ കൈ കൊടുത്തു. അപ്പോൾ അവൻ്റെ ഒരു പൊട്ടൻഷ്യലിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ബേസിൽ ജോസഫാണ് ഇപ്പോൾ ക്രിയേറ്റീവ് ഹെഡ്, പിന്നെ ക്രിയേറ്റീവ് ഡയറക്ടർ, പിന്നെ അജു വർഗീസ് ഉണ്ട് കൂടെ, കുഞ്ഞിരാമായണത്തിന് എല്ലാവരും ഉണ്ട്. ആ ഒരു സൗഹൃദം തരുന്ന ഒരു കോൺഫിഡൻസ് എത്രത്തോളം ഉണ്ടായിരുന്നു? ഇത് അത് ഞാനതാ പറഞ്ഞത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ ഈ ഒരു പ്രൊജക്ട് ഓണാക്കുന്ന ഒരു സ്റ്റേജിൽ കുറച്ചധികം കഷ്ടപ്പെടേണ്ടി വന്നു. കാരണം ഒന്നാമത് ഈ ഒരു ഇടവേള വന്നതോട് കൂടിയിട്ട് ഇപ്പം ആൾക്കാർക്ക് പറയാനാണ്, അങ്ങനെ പറയാനാണ് ഇഷ്ടമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ സിനിമയൊന്നും ഇല്ലേ എന്താണ്. അപ്പോൾ ഈവൺ എനിക്ക് തോന്നുന്നു ഇൻഡസ്ട്രിയിനകത്ത് തന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞു കിട്ടുന്നു അവനിപ്പോൾ പടമൊന്നുമില്ല എന്നൊക്കെ. നമ്മളൊരു ബ്രേക്ക് എടുത്ത് ഹിന്ദിയിലോട്ട് പോയതാണ് എന്നുള്ളതൊന്നും അതിനെപ്പറ്റിയൊന്നും അല്ല, ആൾക്കാർക്ക് ഡിസ്കസ് ചെയ്യാൻ ഇഷ്ടം പടമില്ല, ഒരാൾ നന്നാവുന്നില്ല എന്ന് പറയാനാണ് കൂടുതൽ താല്പര്യം തോന്നും. അപ്പോൾ ആ ഒരു കോണ്ടെക്സ്റ്റിൽ നമ്മൾ പ്രൊഡ്യൂസേഴ്സിനൊക്കെ അപ്രോച്ച് ചെയ്യുമ്പോൾ ഇപ്പോൾ സജീവമല്ലല്ലോ എന്നൊക്കെ പറയുന്ന രീതിയിൽ ആൾക്കാർക്ക് ഒരു വിമിഷ്ടം ഉണ്ടായിരുന്നു. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സിൻ്റെ ഇൻവോൾവ്മെൻറ്റ് വന്നതോടുകൂടിയാണ് നമുക്ക് അതിനൊരു കോൺഫിഡൻസ് ആയത്. കുഞ്ഞിരാമായ ബേസിൽ, വിഷ്ണു ശർമ്മ, അപ്പു ഭട്ടതിരി, ദിബിൽ ദേവ്, അതിൻ്റെ അസോസിയേറ്റ് ദിബിലൊക്കെ വന്നിട്ട് ബ്രോ നമ്മൾ ഈ പടം എന്ത് സംഭവിച്ചാലും നമ്മൾ ചെയ്യും എന്ന് പറഞ്ഞിട്ട് നിന്ന ആളാണ്. അങ്ങനെ ഒരു പ്രൊഡ്യൂസറെ നമുക്ക് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വളരെ ഏബിളായിട്ടുള്ളൊരു പ്രൊഡ്യൂസറാണ്. ICL ഫിൻകോർപ്പ് എന്ന് പറയുന്ന മൾട്ടി ചെയിൻ കമ്പനിയുടെ ഒരു MD. അപ്പോൾ അദ്ദേഹത്തിനെ നമ്മൾ എത്തിക്കുന്ന സ്വാതിക് എന്ന് പറയുന്ന മറ്റൊരു സുഹൃത്താണ്. സ്വാതിക് പറഞ്ഞു ബ്രോ ഈ പറയുന്ന പോലെ പുള്ളിക്ക് വേണമെങ്കിൽ വലിയ പടങ്ങൾ വെച്ച് തുടങ്ങാൻ പറ്റുന്ന ഒരാളാണ്, അല്ലെങ്കിൽ മമ്മൂക്കി ലാലേട്ടനെയൊക്കെ വെച്ച് പ്ലാൻ ചെയ്യുന്ന ഒരാളാണ്, പക്ഷേ യങ്സ്റ്റേഴ്സിനെ വെച്ച് ചെയ്യാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഐഡിയ പുള്ളിക്ക് ഇഷ്ടപ്പെടും, പുള്ളിക്ക് അങ്ങനത്തെ അതാണ് ഇഷ്ടം എന്ന് നമ്മൾ പോയി മീറ്റ് ചെയ്യുന്നു. വളരെ വെൽക്കമിങ് ആയിട്ടുള്ളൊരു വ്യക്തി, അങ്ങനെ ഒരാളെ കിട്ടിയതും നമുക്ക്. അപ്പം ഇത് കഴിഞ്ഞ് ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യത്തിലോട്ട് വന്നപ്പോഴും ഞാൻ തന്നെയാണ് ഇതിനകത്ത്. കാരണം എനിക്ക് ഇത് സിൻസ് ദർ വാസ് എ ഗ്യാപ്പ് ഐ ഹാഡ് ടു മേക്ക് ഷുവർ ദിസ് കംസ് ഔട്ട് വെൽ ഇൻ ഓൾ ആസ്പെക്ട്സ്. അപ്പം ഞാൻ ആനന്ദോട് ഞാൻ തന്നെ ഇതിനകത്ത് എല്ലാം ഞാൻ സ്വന്തം ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യും, അതുകൊണ്ട് നീ പേടിക്കണ്ട. ബിക്കോസ് അവനും ഈ പറയുന്ന പോലെ അവൻ്റെ ഒരു ഇൻപുട്ട് എന്ന് പറയുന്ന തിരക്കഥയും അവൻ്റെ ഇതുമാണ്, അല്ലാതെ ബാക്കിയെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അപ്പം ഞാൻ എൻ്റെ നമ്മുടെ സുഹൃത്ത് അജു വർഗീസിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ കമ്പനി ഉണ്ടല്ലോ, ഫാന്റാസ്റ്റിക് ഫിലിംസ്, അപ്പം അജുവേട്ടനെയും വിശാഖിനെയും വിളി, വിശാഖിനെയാണ് ഞാൻ വിളിച്ചത്. വിശാഖ് നമ്മുടെ ന്യൂ തിയേറ്റർ ട്രിവാൻഡ്രം തിയേറ്റർ ഓണറാണ്, പ്ലസ് മെറിലാൻഡ് സിനിമേൻ്റെ അവർ വീണ്ടും റീലോഞ്ച് ചെയ്യാണ് ഹൃദയത്തിലൂടെ. അപ്പം വിശാഖിനെ വിളിച്ചിട്ട് പറയുന്നു, വിശാഖ് നമുക്ക് ഈ പടം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം, നീ തന്നെ ചെയ്യണം, കാരണം ഞാൻ പേഴ്സണലി മുൻകൈ എടുത്ത് ചെയ്യുന്നൊരു സിനിമ. അങ്ങനെ അങ്ങനെ എല്ലാവരും അജു വർഗീസ് ആദ്യമായിട്ടായിരിക്കും എൻ്റെ അടുത്തൊരു ഡിസ്ട്രിബ്യൂട്ടറായിട്ട് നിൽക്കുന്നത്. അങ്ങനെ ഈ സെറ്റ് ഓഫ് ഫ്രണ്ട്സ് വന്നിട്ട് ഈ പടത്തിനെ ബാക്ക് ചെയ്തിട്ട് പ്രോപ്പർലി ഇതിന് നമ്മുടെ ഒരു ലോ ഫേസ് നമ്മുടെ കൂടെ നിന്ന ആൾക്കാർ ഇവരൊക്കെയാണെന്ന് ഞാൻ ഐ വുഡ് റിമെമ്പർ ഇറ്റ് ഫോർ ഓൾ. പൈപ്പിൻ ചുവട്ടിൽ നിന്ന് നീരജ് പെട്ടെന്ന് ബോളിവുഡിലേക്ക് ഒരു പോക്കങ്ങ് പോയി. അപ്പോൾ നമ്മളാരും അറിയുന്നില്ല സംഭവം ഇവിടെ അങ്ങനെയാണ് ഇപ്പോൾ നീരജ് ഉള്ളതെന്നുള്ളതെന്ന്. ഈ ഒരു ഇത്രയും നാളത്തെ ഗ്യാപ്പ് മലയാള സിനിമയിൽ നീരജിന് ഒരുപാട് വേറെ ഈ പറഞ്ഞ പോലെ ഒരുപാട് വാർത്തകൾ അതിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് എടുക്കാനുള്ള ധൈര്യം, അപ്പോൾ ഒരുപാട് അവസരങ്ങൾ വന്നതൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടാവും. ആൾക്കാർക്ക് അറിയാലോ നമ്മൾ അങ്ങനെ അങ്ങ് മറക്കുന്ന രീതിയിലുള്ള ഒരു പരിപാടി അല്ലാതെ എനിക്കറിയാം. നമ്മൾ ചെയ്ത കഥാപാത്രങ്ങൾ കുറച്ചൊക്കെ ആൾക്കാരെ മനസ്സിലേക്ക് ഇറങ്ങി ചെന്നിട്ടുള്ള കഥാപാത്രങ്ങളാണ്. പിന്നെ എല്ലാ സ്റ്റേജിലും എനിക്ക് തന്നെ സ്വന്തം പുഷ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എൻ്റെ ഒരു കരിയർ. ചെറിയ വേഷങ്ങൾ വലുതാക്കാനും കോമഡിയിൽ നിന്ന് വേറെ സ്വിച്ച് ചെയ്യാനും ഒക്കെ ഞാൻ തന്നെ ഇതേപോലെ നമ്മളെ പുഷ് ചെയ്യണമെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്. അപ്പം ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പം ഇത് ചിലപ്പോൾ നാളെ വന്നൊന്നു വരില്ല. അപ്പം വി ആർ യങ് ഇപ്പോൾ ആ ഒരു ചാൻസ് എടുക്കാം. ഞാൻ ഓർത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്ന് രണ്ട് പേരെടുത്ത് അഭിപ്രായം ചോദിച്ചു, ജിത്തു ചേട്ടൻ്റെ അടുത്ത്, ജിത്തു ചേട്ടൻ പറഞ്ഞടാ നീ അഥവാ ഒരു ബ്രേക്കായി തിരിച്ചു വന്ന് ഞങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും ഒരു പടം ഞങ്ങൾ തരുമല്ലോ, അവിടെ നിന്ന് വിളി വരണമെന്നില്ല എന്ന് പറഞ്ഞ പോലെ നമ്മളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് കേട്ടോ, വീനു, ഗീതു മോഹൻദാസ്, ഗീതു ചേച്ചി,
വേറെ ചിലർ പറഞ്ഞ സീരിയലാണോ എന്ന് വെച്ചു, സീരീസ് എന്ന് പറഞ്ഞപ്പോൾ വെബ് സീരീസ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതല്ല. അപ്പം ആ ധൈര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ടെൻഷൻ ഉണ്ടായിരുന്നു ശരിക്കും ഇതിനെ കമ്മിറ്റ് ചെയ്ത് ഒരു 6 മാസമൊക്കെ കഴിഞ്ഞ്. കാരണം ഇതിൻ്റെ റിസൾട്ട് സിനിമ പോലെയല്ല, 10 എപ്പിസോഡ് 6 to 8 months ഷൂട്ടിംഗ് പ്രോസസ്സ് തന്നെ ഉണ്ടായിരുന്നു. ഒരു ഇൻസെക്യൂരിറ്റി തോന്നിയ സമയമുണ്ടായിരുന്നു. അപ്പോഴേക്കാണ് ഞാൻ ഈ പടം ഓണാക്കിയതും അതിൻ്റെ പണി തുടങ്ങിയതും. ഇതിൻ്റെയൊക്കെ റിസൾട്ട്, ഈ പടത്തിൻ്റെ ഷൂട്ടിംഗ് ഒരു പകുതി മുക്കാലായപ്പോഴാണ് ഫാമിലി മാൻ റിലീസാവുന്നത്. അന്നേരം ഇതിൻ്റെയൊക്കെ ഉത്തരം എനിക്ക് ആരോടും ഞാൻ പറയാതെ തന്നെ എനിക്ക് കൊടുക്കാൻ പറ്റും, ബിക്കോസ് അതിൻ്റെ റീച്ച് അത്ര വലുതായിരുന്നു. ആ ഷോ ഭയങ്കര നാഷണൽ ഇൻ്റർനാഷണൽ ലെവലിൽ ഹിറ്റായി. 2019 ഓർമാക്സ് മീഡിയയുടെ ബെസ്റ്റ് ഷോ, ക്രിറ്റിക്സ് ചോയ്സിൻ്റെ ബെസ്റ്റ് ഷോ, പിന്നെ എന്താ പറയുക, മോസ്റ്റ് വ്യൂഡ് ഇന്ത്യൻ സീരീസ്, അങ്ങനെ ഒരുപാട് രീതിയിൽ അത് ശ്രദ്ധിക്കപ്പെട്ടു ബോളിവുഡിലും ഒക്കെ. അപ്പം ആ ഒരു എഫേർട്ട് പെയ്ഡ് ഓഫ് ആയി ഇവൻച്വലി. അപ്പോൾ അത് ധൈര്യം, റിസ്ക് എടുക്കുമ്പോൾ പകുതി ധൈര്യം ഉണ്ടാവുള്ളൂ, ഒരിക്കലും നമ്മൾ പൂർണ്ണമായും ഒന്നും അറിഞ്ഞുകൊണ്ടല്ലോ റിസ്ക് എടുക്കും. ഫാമിലി മാനിനെ കണ്ട് അമിതാഭ് ബച്ചൻ വരെ നീരജിനെ തിരിച്ചറിഞ്ഞു. മലയാളത്തിൽ നിന്ന് അധികം ആരുടെയും പ്രതികരണം ഉണ്ടായില്ല എന്നൊരു വിഷമം ഉണ്ടോ? വിഷമം ഉണ്ടെന്ന് പറയാം. കാരണം കുറച്ച് പേര് മലയാളത്തിൽ നിന്ന് കണ്ടിട്ടുള്ളൂ. കണ്ട ആൾക്കാർ കുറച്ച്, അതായത് എൻ്റെ അടുത്ത് ആദ്യമായിട്ട് ഞാൻ പറയാതെ ആവശ്യപ്പെടാതെ കണ്ടിട്ട് എന്നെ വിളിച്ചത് രഞ്ജിത് ശങ്കറാണ് ഡയറക്ടർ. പിന്നെ ടൊവിനോയും നിവിൻ പോളിയും കണ്ടിട്ട് എന്നെ വിളിച്ചിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു, നേരിട്ട് പറഞ്ഞു. രാജീവ് രവി ആദ്യത്തെ 1-2 എപ്പിസോഡ് കണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അങ്ങനെ ഇത്ര കുറച്ച് ആൾക്കാരൊക്കെ, മഞ്ജു ചേച്ചി കുറച്ച് കണ്ടിരുന്നു. ഇതൊക്കെ ഞാൻ അറിയുന്ന ആൾക്കാരാണ്. അല്ലാതെ അറിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് കണ്ട് ഇപ്പോൾ പുറത്തുനിന്നൊക്കെ ഉള്ള കോളുകൾ പലതും നമ്മളെ അറിയാത്തവർ വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്തു. അപ്പോൾ എനിക്കറിയില്ല, അത് ഹിന്ദി സീരീസ് ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എനിക്കറിഞ്ഞൂടാ, കുറച്ച് ഒരു ഇവിടുത്തെ റീച്ച് കുറച്ച് കുറവായിരുന്നു. സീരീസും സിനിമയും തമ്മിലുള്ള അതിൻ്റെ നിർമ്മാണത്തിൻ്റെ സമയത്താണേലും തിയേറ്ററിൽ റിലീസാവുന്ന സമയത്താണേലും ഉള്ള വ്യത്യാസം ഉണ്ട്, ഏതാ കൂടുതൽ ഒന്നുകൂടി കംഫർട്ടാണ് തോന്നിയിട്ടുള്ളത്? വെബ് സീരീസിൽ കുറേ കൂടെ നമുക്ക് ടൈം കിട്ടും അതിനകത്ത് നമ്മുടെ ക്യാരക്ടറിൽ വർക്ക് ചെയ്യാനും. കാരണം സിനിമയിൽ 2 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു കഥാപാത്രത്തിന് നമുക്ക് കൊടുക്കാവുന്ന സ്ക്രീൻ ടൈമിങ് അത്ര ഉള്ളൂ. അതേസമയം സീരീസിൽ നമുക്ക് നമ്മുടെ ക്യാരക്ടറിലേക്ക് ഇറങ്ങി ചെല്ലാനും അതിലേക്ക് വ്യാപരിക്കാനും. മനോജ് വാജ്പേയി പറഞ്ഞ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു കേട്ടു, ഇൻ സിനിമ യു കാനോട്ട് എഫോർഡ് ടു ഡു എ ലോങ് പോസ് ബട്ട് ഇൻ സീരീസ് യു ക്യാൻ എന്ന് പറയുന്ന ഒരു ഡിഫറൻസ് തന്നെയാണ്. ഒരു ആക്ടേഴ്സ് ഫ്രീഡം കൂടുതലാണ് സീരീസിൽ. മനോജ് വാജ്പേയിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുമ്പോൾ എക്സ്പീരിയൻസ് ആണ്. കാരണം പ്രിയാമണി ഈസ് എ ഗുഡ് ഫ്രണ്ട്, ഐ നോ ഹർ കുറച്ച് മുന്നേ തന്നെ. ഞങ്ങൾക്ക് കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിരുന്നില്ല. മനോജ് സാറായിട്ടാണ് എനിക്ക് എവറി സീൻ, മോസ്റ്റ് ഓഫ് ദി സീൻസ്. അദ്ദേഹം ഗംഭീര നടനാണ്, അദ്ദേഹം അത് പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ പെർഫോമൻസ് കൂടെ എലിവേറ്റ് ചെയ്യുന്ന ഒരു നടനാണ്. നമ്മളായിട്ട് കണക്ട് ചെയ്ത് നമ്മളെയും കൂടെ അദ്ദേഹം ഹെൽപ്പ് ചെയ്യും, നമ്മളൊട്ടും ടെൻഷനാക്കാതെ. എനിക്ക് അങ്ങനെ ഇതിന് മുന്നേ എക്സ്പീരിയൻസ് ഉള്ളത് ലാൽ സാറുമായിട്ടാണ്, മോഹൻലാൽ. അപ്പം നമ്മൾ ലാലേട്ടൻ എന്ന് പറയുന്ന ആ ഒരു ഫീലിംഗ് ലാലേട്ടൻ നമുക്ക് തരും, നമ്മളെ കംഫർട്ടബിൾ ആക്കും. ഈ ഒരു ക്വാളിറ്റി, അല്ലെങ്കിൽ ഒരു ആക്ടറിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് അയാൾ മാത്രം നന്നായാൽ പോരാ, അയാളുടെ സീനും നന്നാവണം എന്ന് പറയുന്ന ഒരു, ആ സീൻ നന്നാവണമെങ്കിൽ അയാളുടെ കൂടെയുള്ള ആളും നന്നാവും. സോ ആ ഓവർ ഷാഡോ ചെയ്യാതെ, പ്രഷർ കൊടുക്കാതെ, രണ്ട് ഒരു മ്യൂച്വൽ ആയിട്ടുള്ള ഒരു ബോണ്ടിങ് അവിടെ ഉണ്ട്. ആ സംഭവം എനിക്ക് മനോജ് സാറിൻ്റെ അടുത്ത് നിന്ന് കിട്ടി. സോ ദാറ്റ് വാസ് എവറിഥിങ്. അതുകൊണ്ട് എനിക്ക് എളുപ്പമായിരുന്നു കാര്യങ്ങൾ. നിരജ് ഒരു പടം തിരക്കഥ എഴുതി, ഡാൻസറാണ്, കോറിയോഗ്രാഫറാണ്. നീ എന്താണ് സംവിധായകനാവാം? ഞാൻ സംവിധായകനാവാൻ വന്ന് നടനായ ഒരാളാണ്, അത് ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ സംവിധാനത്തിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വീണ്ടും കെട്ടിപ്പൊട്ടി കുറച്ചാൾ വീട്ടിലേക്കേണ്ടി വരും. കാരണം വീണ്ടും ഒരു ബ്രേക്ക് എടുക്കേണ്ടി വരും. അതിന് ഞാൻ ഇപ്പോൾ തയ്യാറല്ല. കാരണം ഇപ്പോൾ വേറൊരു ടേക്ക് ഓഫ് കിട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. അത് പാരലലി മലയാളത്തിലെ പോലെ തന്നെ ഹിന്ദിയിലും കുറച്ച് പ്രൊജക്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ബാലൻസ് ചെയ്ത് ആക്ടർ എന്നുള്ളൊരു സ്പേസ് കുറച്ചധികം ഉപയോഗിക്കണം എന്നുണ്ട്. തിരക്കഥ എന്ന് പറയുന്നൊരു സോണിൽ ചിലപ്പോൾ ഇനിയും വർക്ക് ചെയ്യുമായിരിക്കും. പക്ഷേ സംവിധാനം സമീപഭാവിയിൽ ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. കുറച്ച് ഇതൊക്കെ മടുത്തിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ചെയ്യും. പിന്നെ ഒരുപാട് നാളായിട്ട് ഒരു പറച്ചിലുണ്ട്, നീരജിന് തുല്യമാണ് ശ്രീനാഥ് വാസി. അപ്പോൾ കാസ്റ്റിംഗ് ആണെങ്കിലും ഞങ്ങൾക്ക് പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്, പലർക്കും തോന്നിയിട്ടുണ്ടാവും. ശ്രീനാഥ് വാസി വരേണ്ട റോളുകളിൽ നീരജിൻ്റെ റോളുകൾ ശ്രീനാഥ് വാസി എത്തുന്നു. അപ്പം അങ്ങനെ ശ്രീനാഥ് വാസി ഈ നീരജിൻ്റെ അഭാവത്തിൽ ഒരുപാട് റോളുകളിലായിട്ട് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു താരതമ്യം തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ഒരു താരതമ്യം ചെയ്തിട്ടുണ്ടോ? ഈ താരതമ്യം ഉണ്ടായത് ഏറ്റവും ഇനീഷ്യൽ കാലഘട്ടത്തിൽ ഉണ്ടായത് ബാസി ചെയ്യാനിരുന്ന ഏതൊരു കഥാപാത്രം മാറിപ്പോകുകയും ഞാനത് ചെയ്ത് തുടങ്ങിയൊരു കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു. പക്ഷേ അത് ആരോ ന്യൂസാക്കി, അത് അങ്ങനെ പിന്നെ ഒരു ട്രെൻഡായി, ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. പക്ഷേ ഒരു രീതിയിലും യാതൊരു എന്താ പറയുക സമാനതകളും ഉള്ള ആക്ടിങ് രീതികളല്ല ഞങ്ങളുടെ രണ്ടുപേരുടെയും ബോഡി ലാംഗ്വേജ് ആയാലും വോയിസ് ആയാലും ഒന്നും. ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു ഫിസിക്കൽ സിമിലാരിറ്റി ഉണ്ടായിരുന്നു. ഒരു ഫോട്ടോയിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഒരു എന്താ പറയുക നമ്മൾ സച്ചിൻ സേവാഗ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതല്ലാതെ വേറെ ഞങ്ങളുടെ എൻറ്റയർലി ഡിഫറെൻ്റ് ആക്ടിങ് ആണ്, വോയിസ് മോഡുലേഷനാണ്, രണ്ട് വ്യത്യസ്ത വ്യക്തികളാണ്. ഞങ്ങൾ ഒരുമിച്ചൊരു പടം ചെയ്തിട്ടുണ്ട് കെ എൽ ടെമ്പത്ത് നിന്ന്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു കമ്പാരിസൺ നടത്തിയിട്ടില്ല. ഇല്ല, കാരണം അത് അങ്ങനെ എനിക്ക് അതാ ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് പകരമായിട്ടുള്ള ആളാണെന്ന് എനിക്ക് തോന്നുന്നു. ഫിസിക്കൽ അപ്പിയറൻസ് വൈസ് മാത്രമേ എനിക്ക് ആ ഒരു സാധനം ഇനീഷ്യലി തോന്നിയിട്ടുള്ളൂ. മാത്രമല്ല ഞങ്ങൾ ചെയ്ത ക്യാരക്ടേഴ്സ് നോക്കുകയാണെങ്കിലും ഒരിക്കലും നിങ്ങൾക്ക് കമ്പയർ ചെയ്യാൻ പറ്റിയ ക്യാരക്ടേഴ്സ് ഒന്നും ഇല്ല. അത് അങ്ങനെ ആരോ തുടങ്ങി വെച്ച ഒരു ഒരു സാധനം പിന്നീടായി മാറി. പക്ഷേ ഇപ്പോൾ അത് ആ കമ്പാരിസൺ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അയാൾക്ക് അയാളുടെ ഐഡൻറ്റിറ്റി ഉണ്ട്, എനിക്ക് എൻ്റെ ഐഡൻറ്റിറ്റി ഉണ്ട്. അപ്പോൾ പിന്നെ കമ്പാരിസനൊക്കെ സൈഡിൽ കൂടെ ചെയ്യുന്നവർ ചെയ്തോട്ടെ, അത് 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 ഹെൽത്തിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. തുടക്കം ഈ പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു, ശരിയാണ്, വളരെ തുടക്കത്തിൽ രണ്ട് മൂന്ന് വർഷം മുമ്പ്. ഇപ്പം അത് ഉണ്ടെന്ന് തോന്നില്ല. ഒരുപാട് സിനിമയിൽ ഒരുപാട് ക്യാരക്ടർ റോളുകളാണ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് നീരജ്. പിന്നീടാണ് പൈപ്പിൻ ചുവട്ടിലെ പ്രണയത്തിലൂടെ നായകനായിട്ട് എത്തുന്നത്. അപ്പോൾ നായകനായതിനു ശേഷം ഇങ്ങനെയുള്ള ക്യാരക്ടർ റോളുകളെ തിരഞ്ഞെടുക്കുന്നതിൽ എന്തെങ്കിലും കുറവ് സംഭവിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു രീതിയുണ്ട്, നായകനായി കഴിഞ്ഞാൽ വിളിക്കില്ല എന്നൊക്കെയുള്ള ഒരു അലിഖിതമായ ചില ഇത് കേട്ടിട്ടുണ്ട്. എനിക്കങ്ങനെ ഇല്ല. ഞാൻ ഇപ്പം ഞാൻ ആക്ച്വലി മാമാങ്കത്തിൽ ചെയ്ത് വരാതെ പോയൊരു ക്യാരക്ടറുണ്ട്, അത് ഒരു ക്യാമിയോ ആണ്. അത് ശരിക്കും പറഞ്ഞാൽ 5 മിനിറ്റ് സ്ക്രീൻ പ്രസൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അതിനുവേണ്ടി ഞാൻ ഒരു മാസം വർക്ക്ഔട്ട് ചെയ്തിരുന്നു, കളരിക്ക് പോയിരുന്നു. കാരണം അത് അത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു. പക്ഷേ അതിൻ്റെ ഫൈനൽ കട്ടിലേക്ക് അതിന് ഇത് വന്നില്ല, അതിൽ പല മാറ്റങ്ങളും സംഭവിച്ചു. എന്ന് പറഞ്ഞ പോലെ ഞാൻ വിശ്വസിക്കുന്നത് ക്യാരക്ടറിലാണ്. അപ്പം വൺസ് യു ബിക്കം എ ലീഡ് മാൻ തിരിച്ച് ക്യാരക്ടർ ചെയ്യാൻ പറ്റില്ല എന്നൊന്നും ഒരിക്കലുമില്ല. സോളിഡ് കഥാപാത്രമാണ് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഐ എം അപ്പ് ഫോർ എനിത്തിങ്. ഇതുവരെ മലയാളത്തിൽ നിന്ന് വർക്ക് ചെയ്തിട്ട് പെട്ടെന്ന് നമ്മൾ ഹിന്ദിയിലോട്ട് പോയപ്പോൾ അവിടെ വേറൊരു ടൈപ്പ് ഒരു രീതിയായിരിക്കും. അപ്പം അങ്ങനെ മാറ്റവും പിന്നെ ഭാഷയിലെ വ്യത്യാസം, ഡബ്ബിങ്ങിൻ്റെ സമയത്ത് ബുദ്ധിമുട്ടുകൾ എങ്ങനെയുണ്ടായിരുന്നു? ഡബ്ബിങ് ഉണ്ടായിരുന്നില്ല, സിംഗ് സൗണ്ട് ആയിരുന്നു, ലൈവ് സൗണ്ട് ആയിരുന്നു. അത് എളുപ്പമായിരിക്കും, എളുപ്പമാണെന്ന് തോന്നിയോ? ഒരിക്കലല്ല. അപ്പോൾ ഹിന്ദിയല്ലേ പറയുന്നത്, എങ്ങനെ എളുപ്പം? അപ്പോൾ ഹിന്ദി ഹമാര രാഷ്ട്രഭാഷ എന്നൊക്കെ പറയാം, പക്ഷേ പറയുമ്പോൾ അങ്ങനെയല്ലല്ലോ. നമുക്ക് ഞാൻ സ്പോക്കൺ ഹിന്ദിയിൽ എനിക്ക് അത്ര എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനീ പറഞ്ഞ കുറച്ച് കഷ്ടപ്പെട്ടു ഇനീഷ്യൽ സ്റ്റേജുകളിൽ. ഡയലോഗ് എഴുതി വെച്ചിട്ട് ബോർഡിലൊക്കെ എഴുതി വെച്ചിട്ടൊക്കെ ആദ്യം പറയേണ്ടി വന്നു. പിന്നെ അത് ഞാൻ പഠിക്കാൻ തീരുമാനിച്ചു, കാരണം അവിടെയൊക്കെ എല്ലാവരും ഭയങ്കര ഹോം വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, നമ്മളെപ്പോലെ സെറ്റിൽ വന്നിട്ട്. ആ എനിക്കൊന്നും ഇവിടുത്തെ ആക്ടേഴ്സൊക്കെ ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ എല്ലാവരും അങ്ങനെ ഹോം വർക്ക് ചെയ്ത് ചെയ്യുന്നത് ഒന്നും നമ്മളെ ഇൻഡസ്ട്രിയിൽ ആരെയും കണ്ടിട്ടില്ല. എല്ലാവരും സെയിമിന് മുന്നേ സ്ക്രിപ്റ്റ് വായിച്ച് ഇംപ്രൊവൈസ് ചെയ്ത് അങ്ങ് കയറുന്ന ഒരു. പക്ഷേ ഞാൻ അവിടെ കണ്ട് മനോജ് സാറല്ല, മറ്റു പല ആക്ടേഴ്സും അവരൊക്കെ ഭയങ്കര വർക്ക് ചെയ്ത് ലൈൻസൊക്കെ പഠിച്ച് വന്നിട്ടൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി കുറച്ച് പണിയെടുക്കേണ്ടി വരും. അങ്ങനെ പിന്നെ ഞാൻ ലൈൻസ് പഠിക്കാൻ തീരുമാനിച്ചു. തമിഴിൽ ഒരു സ്റ്റാർ ആവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, ബോളിവുഡിൽ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നൊരു കമന്റ് ഞാൻ. തമിഴിൽ സ്റ്റാർ ആവുമെന്ന് പ്രതീക്ഷിച്ചില്ല, തമിഴിലോട്ടേക്ക് ഞാൻ എത്തിപ്പെടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. കാരണം എൻ്റെ അടുത്ത് പലരും പറയാറുണ്ട്, നിങ്ങളുടെ ഡാൻസും പരിപാടിയും ബോഡി ലാംഗ്വേജും ഒക്കെ വെച്ചിട്ട് കുറച്ചുകൂടെ തമിഴിന് നിങ്ങൾ സൂട്ടാണെന്ന് തോന്നുന്നു, ഇവിടെ പലരും മര്യാദക്ക് ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ ആൾക്കാരുണ്ട്. നിങ്ങളുടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പല ക്വാളിറ്റീസും ഇവിടെ ഉപയോഗിക്കപ്പെടാതെ പോകുന്നുണ്ട്, ഒരുപക്ഷെ തമിഴിൽ അത് പലതും കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിരിക്കും. എനിക്ക് ഇപ്പം പല കൊറിയോഗ്രാഫേഴ്സൊക്കെ നമ്മളെ കാണുമ്പോഴും അല്ലെങ്കിൽ ചില ഡിറക്ടേഴ്സ് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ശരിയാണല്ലേ, എപ്പോഴെങ്കിലും ഒരു തമിഴ് പടമൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് വിചാരിച്ചിരുന്നു. ഹിന്ദി എന്നുള്ളത് മനസ്സിൽ പോലും ഉണ്ടായിരുന്നു, പക്ഷെ വന്നത് അങ്ങോട്ടേക്കുള്ളൊരു ചാട്ടമാണ്. അപ്പോൾ ഇനി വരാനിരിക്കുന്ന തിരക്കഥ, പുതിയ ചിത്രം വരാനിരിക്കുന്ന തിരക്കഥ, അതിൻ്റെ പണിപ്പുരയിലാണ്. അനിയൻ ഡയറക്ട് ചെയ്യാൻ പോകുന്ന പടം, അത് ഈ വർഷം അവസാനം ഉണ്ടാവുള്ളൂ, എന്നിലെ വില്ലൻ എന്ന് പറഞ്ഞു. പിന്നെ പാതിര കുർബാന എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അടികപ്പേരി ടീം വന്നിരിക്കുന്ന ഒരു സിനിമയുണ്ട്.
ക എന്ന് പറയുന്ന സിനിമ ഓൾറെഡി ഷൂട്ടിംഗ് കഴിഞ്ഞു, അതാണ് അടുത്ത റിലീസ് ഇറങ്ങാൻ പോകുന്നത്. രജീഷ് ലാൽ വംശ സംവിധാനം ചെയ്ത പിക്ചർ പ്രൊഡ്യൂസ് ചെയ്ത പടം. പിന്നെ ഒരു ഹിന്ദി പ്രോജക്റ്റ്. ഇനിയും ഹിന്ദി ഉണ്ട്. അപ്പൊ ഇനി ബോളിവുഡിലും കാണാം, തമിഴിലും കാണാം, മലയാളത്തിലും കാണാം. താങ്ക് യു സോ മച്ച്.